Hi everyone. So let us move on our exercise. Page number 98. Write two examples of the following. Animals which live in the water. Fish, starfish. Then insects that are harmful. Harmful insects ഏതൊക്കെയാണ് mosquito and grasshopper. Then useful insects ഉള്ളേ silkworm honeybee ഒക്കെ useful ആണ്. Then third question, birds which cannot fly, ostrich and penguin. Animals that cannot be domesticated, lion, tiger. Domesticated അല്ലാത്ത cannot be എന്നാൽ അല്ലാത്തത് ആണെങ്കിൽ കവും ഗോട്ടൊക്കെ ഡൊമസ്റ്റിക് അനിമലാണ്, live with us. Then domesticated അല്ലാത്തത് lion, tiger, forest ഉള്ള animals. Then answer the following questions. First question, what do you mean by the domestic animals? എന്താണ് domestic animals എന്ന് പറഞ്ഞാൽ live with us അല്ലേ, നമ്മളെ കൂടെ ജീവിക്കുന്നതും ഡൊമസ്റ്റിക് ഫോറസ്റ്റ് നമുക്ക് ഡൊമസ്റ്റിക് ആയിട്ട് യൂസ് ചെയ്യുന്നത് വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യുന്നതാണ് ഡൊമസ്റ്റിക് ആനിമൽസ് എന്ന് പറയുന്നത്. ദെൻ സെക്കൻഡ് ക്വസ്റ്റ്യൻ ആൻസർ, വിച്ച് ഈസ് ദ ലാർജസ്റ്റ് ബേർഡ് ഓൺ ദി എർത്ത്? വിച്ച് ഈസ് ദ ലാർജസ്റ്റ് ബേർഡ്? ഓസ്ട്രിച്ച്, ആഫ്രിക്കൻ ഓസ്ട്രിച്ച് കേട്ടോ, ഓസ്ട്രിച്ച് ആണ് ലാർജസ്റ്റ് ബേർഡ് ഓൺ എർത്ത്. ദെൻ തേർഡ് ക്വസ്റ്റ്യൻ, വിച്ച് ഈസ് ദ ലാർജസ്റ്റ് അനിമൽ ഓൺ ദി എർത്ത്? ഏതാണ് ലാർജസ്റ്റ് അനിമൽ എന്നാണ് ചോദിച്ചിട്ടുള്ളത്? ബ്ലൂ വെയിലാണ് ലാർജസ്റ്റ് അനിമൽ. ലാൻഡിലെ ലാർജസ്റ്റ് അനിമൽ എലിഫൻറ്റും, ദെൻ എർത്തിൽ ഒന്നിച്ച് ചോദിക്കുകയാണെങ്കിൽ ലാർജസ്റ്റ് അനിമൽ ഏതാണ്? ബ്ലൂ വെയിലാണ് കേട്ടോ, നീലത്തിമ്മിങ്കലം. ദെൻ ഫോർത്ത് ക്വസ്റ്റ്യൻ, വാട്ട് ഡു യു മീൻ ബൈ ദ ആംഫിബിയൻസ്? ഗിവ് ടു എക്സാമ്പിൾ. ആംഫിബിയൻസ് എന്നാൽ ബോത്ത് ലിവ് ഓൺ വാട്ടർ ആൻഡ് ലാൻഡ് അല്ലേ. എക്സാമ്പിൾ ഫ്രോഗ്, ക്രോക്കോഡൈൽ, ഓട്ടറൊക്കെ എക്സാമ്പിൾസ് ആണ്. സോ ഇതിന് ആൻസർ മിസ് സെൻഡ് ചെയ്തുതരാം, ടെക്സ്റ്റിലും നോട്ടിലും അത് കംപ്ലീറ്റ് ചെയ്യണം. ടെക്സ്റ്റ് ബുക്കിൽ സ്പേസ് ഉണ്ട്, നോട്ട് ബുക്കിലും ഉണ്ട്. ദെൻ ഫിൽ ഇൻ ദ ബ്ലാങ്ക്സും മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസൊക്കെ നിങ്ങൾ ചെയ്യുക. ദെൻ പേജ് നമ്പർ 99 ഒരു ലൈഫ് സ്കിൽ ആക്ടിവിറ്റി ഉണ്ട്, ബ്രെയിൻ ഷാർപ്പനിങ് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ. വൈ ഓസ്ട്രിച്ച് ആൻഡ് എമൂവ് കനോട്ട് ഫ്ലൈ? ബിക്കോസ് ദേ ആർ വെയിറ്റ് അല്ലേ, അവർക്ക് നല്ല വെയിറ്റ് ഉണ്ടാവും, അപ്പോൾ അവരുടെ വിങ്സ് അതിന് എന്ത് ചെയ്യാൻ കഴിയില്ല, ലിഫ്റ്റ് ചെയ്യാൻ കഴിയില്ല. ദെയർ വിങ്സ് ക്യാൻ പോസിബിളി ലിഫ്റ്റ് ദെയർ ഹെവി ബോഡീസ്. ദെൻ സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഹൗ സ്നേക്സ് മൂവ് ഓൺ ദി ലാൻഡ് വിത്തൗട്ട് ലിംസ്? അവർക്ക് കൈകാലുകളില്ല, ലിംസ് ഇല്ലല്ലോ സ്നേക്സിന്. സോ ദ വിത്ത് ഹെൽപ്പ് ഓഫ് സ്കെയിൽസ് അവർ പുറത്തുള്ള സ്കെയിൽസ് മിസ് പിക്ചേഴ്സ് സെൻഡ് ചെയ്തിരുന്നു വീഡിയോയിൽ. ആ സ്കെയിൽസിന് വെച്ചിട്ടാണ് അവരെന്ത് ചെയ്യുക, ക്രൗൾ ചെയ്ത് മൂവ് ചെയ്ത് ലാൻഡിലൂടെ പോവുക. ദെൻ വിസിറ്റ് സൂ യുവർ സിറ്റി ആൻഡ് മേക്ക് എ ലിസ്റ്റ് ഓഫ് അനിമൽസ് ദെയർ. ആൾസോ റൈറ്റ് ദ ലിവ് ലാൻഡ് ആൻഡ് ഇൻ വാട്ടർ ബോത്ത്. ലാൻഡിലും വാട്ടറിലും ലീവ് ചെയ്യുന്ന അനിമൽസിൻ്റെ നെയിംസ് സൂമിൽ പോയിട്ട് എഴുതിയിട്ട് അവരെവിടെയാണ് ലീവ് ചെയ്യുന്നതെന്ന് എഴുതാം. ഫസ്റ്റ് ലയൺ എന്ന് എഴുതിയാൽ ലാൻഡ്, ദെൻ സ്നേക്ക് ലാൻഡ്, ക്രോക്കോഡൈൽ ബോത്ത് ലീവ് ആൻഡ് ലാൻഡ് ആൻഡ് വാട്ടർ, ഫിഷ് വാട്ടർ. അങ്ങനെ വാട്ടറിലും ലാൻഡിലും ഉള്ള അനിമൽസിനെ സൂവിൽ പോയിട്ട് വിസിറ്റ് ചെയ്തിട്ട് എഴുതാനാണ് പറയുന്നത്. അപ്പോൾ സൂവിൽ പോയിട്ടുണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് എഴുതാം കേട്ടോ. ദെൻ കളക്ട് പിക്ചേഴ്സ് ഓഫ് വേരിയസ് അനിമൽ ആൻഡ് ബേർഡ് പേഴ്സ്ഡ് ഓൺ ദി ചാർട്ട്, ഐഡൻറ്റിഫൈ ദം, റൈറ്റ് ദ നെയിംസ് ഓഫ് ബിലോ ദെയർ പിക്ചേഴ്സ്, ഷോ ദ യുവർ ക്ലാസ് ടീച്ചർ. ഇത് ക്ലാസ് ആക്ടിവിറ്റിയാണ്, ക്ലാസ്സിൽ ചാർട്ടായിട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. ഓക്കെ, ഇഫ് ഇറ്റ് പോസിബിൾ യു ക്യാൻ ഡു ഇൻ യുവർ ഹോം. ഓക്കെ, താങ്ക് യു. ദെൻ ഡു യുവർ എക്സസൈസ് യുവർ സെൽഫ്, then send it to me.